റീച്ച് വേൾഡ് വൈഡിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന മിഷൻ 100K സ്കൂൾ ബാഗ് പദ്ധതിയുടെ മാവേലിക്കര മേഖലാതല ഉദ്ഘാടനം നടന്നു. MS അരുൺകുമാർ MLA ഉദ്ഘാടനം നിർവഹിച്ചു. റീച്ച് വേൾഡ് വൈഡിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന മിഷൻ 100K സ്കൂൾ ബാഗ് പദ്ധതിയുടെ ഭാഗമായി കേരളത്തിലെ വിവിധ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുന്ന പരിപാടിയുടെ മാവേലിക്കര മേഖലാതല ഉദ്ഘാടനം മാവേലിക്കര MLA MS അരുൺകുമാർ നിർവഹിച്ചു. ഒരു മനുഷ്യന്റെ പ്രയാസത്തിൽ നിന്ന് അങ്ങനെ ഇനി ഒരാൾ ഉണ്ടാകരുത് എന്നുള്ള കാഴ്ചപ്പാടോടുകൂടിയാണ് റീച്ച് വേൾഡ് വൈഡ് പ്രവർത്തിക്കുന്നത്. ഇവിടെ ഇന്ന് പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾക്ക് അല്ല നമ്മുടെ സമൂഹത്തിന് ഒരു കരുതലാകുന്ന നിലയിലേക്ക് ഈ പ്രവർത്തനം എത്തുന്നു. നമ്മുടെ കുഞ്ഞുങ്ങൾ ജീവിതത്തിൽ A+ മേടിക്കാൻ കഴിയുന്നു. പരീക്ഷയിൽ മാത്രം A+ മേടിക്കുകയല്ല, ജീവിതത്തിൽ A+ മേടിക്കാൻ കഴിയുന്നവരായി നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അങ്ങനെ നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്താൻ ഇതിന്റെ ഭാഗമായി കഴിയട്ടെ എന്ന് പ്രത്യേകമായി ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കുന്നത്. മനുഷ്യ മനസ്സിനെ സ്പർശിക്കാൻ കഴിയാത്ത ഒരു സമൂഹം ഉണ്ടെങ്കിൽ അങ്ങനെ ഒരു സമൂഹം ഉണ്ടായിട്ട് യാതൊരു കാര്യമില്ല. സ്പർശിക്കാൻ കഴിയുന്ന മനുഷ്യരുണ്ടാകണം. ഇത്തരം ഇടങ്ങളാണ്, ഇത്തരം പ്രവർത്തനങ്ങളാണ് ആ സ്പർശനത്തെ തിരിച്ചറിയാൻ കഴിയുന്നത്. തീർച്ചയായും ഇതൊരു സമ്മാനമാണ്. നിങ്ങൾ വലുതായി വരും. ഞാൻ മനസ്സിലാക്കുന്ന ഈ കൂട്ടത്തിൽ ഒരാൾ നാളെ MLA ആയി വരും, അല്ലെങ്കിൽ നാളെ ഈ വേദിയിലേക്ക് വരും, പ്രധാനമന്ത്രിയാകും, രാഷ്ട്രപതിയാകും. ചിലപ്പോൾ ഇപ്പോൾ ചൊവ്വയെക്കുറിച്ച് ഇങ്ങനെ ചർച്ച നടത്തിക്കൊണ്ടിരിക്കും. അവിടെ ഇനി ജീവിക്കാൻ കഴിയുമോ എന്നുള്ളതിനെ കുറിച്ച് ഗവേഷണമാണ്. നമ്മുടെ കൂട്ടത്തിലിരിക്കുന്ന ഒരു കുട്ടിയായിരിക്കാം, അല്ലെങ്കിൽ ഒരു കുഞ്ഞായിരിക്കാം നാളെ അവിടെ അതിന് നേതൃത്വം കൊടുക്കുന്നത് എന്ന് ഞാൻ സ്വപ്നം കാണുകയാണ്. തീർച്ചയായും ആ നിലയിലേക്ക് വളരട്ടെ. അങ്ങനെ വളരാൻ കഴിയുന്നൊരു ശക്തിയായി, ഇന്ധനമായി ഈ പ്രവർത്തനങ്ങളായി മാറിത്തീരട്ടെ എന്ന് പ്രത്യേകമായി ആഗ്രഹിക്കുന്നു. മാവേലിക്കരയിൽ നടന്ന ചടങ്ങിൽ റീച്ച് വേൾഡ് വൈഡ് റീജിയണൽ ഹെഡ് മാത്യു K. സാമുൽ അധ്യക്ഷനായി. മാവേലിക്കര നഗരസഭ വൈസ് ചെയർമാൻ K. ഗോപൻ, റീച്ച് വേൾഡ് വൈഡ് മാവേലിക്കര കോർഡിനേറ്റർ PT ഫിലിപ്പ് എന്നിവർ സംസാരിച്ചു. CDNet ന്യൂസ് മാവേലിക്കര.